നമ്മൾ ആക്ച്വലി സൈനോട്ടൊക്കെ പറഞ്ഞിട്ട് ക്യാമറയൊക്കെ എടുത്ത് എൻ്റെ അടുത്തുള്ള ക്യാമറ എടുത്ത് ബാഗ് വെക്ക് നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. പക്ഷേ ക്യാമറ എടുത്ത് ബാഗ് വെച്ചില്ല. ഞാൻ പറഞ്ഞു പോകുന്ന വഴിക്ക് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു വണ്ടി എടുത്ത് നിങ്ങൾ നോക്കിയാൽ റോഡിൻ്റെ സൈഡിൽ വെച്ചേക്കോ. വണ്ടി എടുത്ത് വളയ്ക്കാൻ നേരത്തെ നമ്മൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമസ്കാരം, ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി പോവുകയാണ്. അത്യാവശ്യം പോകാൻ താമസിച്ചു. കാര്യം നല്ല മഴയുണ്ടായിരുന്നു. മഴ ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്ന സമയമാണ്. നമ്മളന്ന് ലാസ്റ്റ് ഒരു മൂങ്ങയെ കണ്ട സ്ഥലമില്ലേ, അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ അങ്ങ് ഫോട്ടോഗ്രാഫിക്ക് പോയില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് ഒരാൾ ഭയങ്കര ബഹളമാണ് ഇവിടെ നിന്നിട്ട്. അതായത് അദ്ദേഹത്തിനും കൂടെ കൊണ്ടുപോകണം, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. കാര്യം കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോകാറുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റും കാര്യങ്ങളും സെറ്റ് നല്ല രീതിയിലല്ല, മഴ പെയ്യാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് ഇന്ന് അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥലത്തോട്ടല്ല പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് എന്തായാലും നമ്മളന്ന് കണ്ട മൂങ്ങയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ എൻ്റെ കൂടെ ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവളെ കൊണ്ടുപോകാത്തത്. അല്ല, ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ വാശി പിടിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാഴ്ചകൾ പോകുന്ന വഴിക്ക് പറയാം. വീഡിയോയിൽ കിടക്കാം. ഇറ്റ്സ് മീ സഫീർ റബീസ്. I am the jungle capture. അങ്ങനെ നമ്മൾ അന്ന് മൂങ്ങയെ കണ്ട സ്ഥലത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം എനിക്ക് വന്ന് ലാസ്റ്റ് വന്നിട്ട് ഒരു 2 ആഴ്ചയ്ക്ക് മുകളിലായി. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കണ്ടില്ലേ, പാടത്ത് മൊത്തം കൃഷി ചെയ്യാൻ വേണ്ടി ഫുള്ള് സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബേഡ്സിൻ്റെ പ്രസൻസ് കൂടും. കുറേ സൈഡിലൊക്കെ കുറേ ബേഡ്സിനെ കാണുന്നുണ്ട്. പക്ഷേ കോമൺ ബേഡ്സാണ്. പിന്നെ അതിവിടെ ലൈൻ കമ്പിക്കകത്തൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു ബേഡ്സ് ഇരിപ്പുണ്ട്. ഇത് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫോട്ടോ കിട്ടും. പക്ഷേ അവർ ലൈൻ കമ്പിക്കകത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും നോക്കാം. നമ്മളെ കണ്ടപ്പോൾ അവർ ഓടിക്കളഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയാറുള്ള സിയാദിക്ക ഈ പറഞ്ഞ ആളാണ്. സിയാദിക്ക മാർക്കൊന്ന് മാറ്റി കാണിത്. അപ്പോൾ ഇതാണ് സിയാദിക്കയുടെ പല എക്യുപ്മെൻറ്റും ഞാനാണ് യൂസ് ചെയ്തത്. സിയാദിക്കക്ക് അങ്ങനെ സമയം കിട്ടാറില്ല. എന്തായാലും സിയാദിക്കയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പതിയെ പറയാം. നമ്മൾ മറ്റേ സ്ഥലത്തെത്തി നമുക്ക് എന്തായാലും ഒന്ന് പതിയെ നോക്കാം എന്താണ് അവസ്ഥയെന്ന്. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനി സംഭവിച്ചതാണോ അതോ എങ്ങോട്ടെങ്കിലും പറന്ന് മാറിയിരിക്കുകയാണെന്ന് അറിയത്തില്ല. നമുക്കിപ്പോൾ അന്ന് കണ്ട ഒരു മൂങ്ങ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഒന്ന് നോക്കിയിട്ട് കുറച്ചുകൂടെ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പൊതുവഴിയാണ്. ഇപ്പോൾ ഈ പൊതുവഴിയിൽ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ എപ്പോഴും പാസ് ചെയ്യുന്നത്, അതേപോലെ വണ്ടി വരുന്നൊക്കെ സ്ഥലമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്ന് കാണും. ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് നോക്കണം. ഇപ്പോൾ നിലവിലൂടെ കാണുന്നില്ല, ഒന്നും കൂടെ നോക്കട്ടെ. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ എന്തായാലും വന്ന് ചെക്ക് ചെയ്യും. കാര്യം എനിക്ക് എൻ്റെ ഫോട്ടോ കിട്ടിയിട്ടില്ല. നല്ല രീതിയിൽ ഒരു ഫോട്ടോ കിട്ടുവാണെങ്കിൽ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നത്. ഡിസ്റ്റർബ് ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം. ഇവിടുത്തെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് കണ്ടിട്ട് അന്നായിരുന്ന മരത്തിൻ്റെ താഴ്ഭാഗമേ കുറച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വെള്ളം വന്നിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ടൊന്ന് കെട്ടിയിട്ടിട്ടുണ്ടോയെന്ന് ഒരു ഡൗട്ടുണ്ട്. അതായിരിക്കും അത് അവിടെ നിന്ന് പോകാൻ കാര്യം. അവിടെ വെള്ളം കൊണ്ടുവന്നിട്ട് താഴെ ഇങ്ങനെ കെട്ടിടുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ആ കാര്യം അതിൻ്റെ താഴ്ഭാഗം കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അന്ന് അവിടെ കുറച്ച് തിക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറേ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അതായിരിക്കും അത് ഇവിടുന്ന് മാറിയത്. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച് എന്തെങ്കിലും കാര്യത്തിന് വന്നാലും ചിലപ്പം പലപ്പോഴും കിട്ടാറില്ല. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലൈൻ കമ്പിയിൽ കുറേ ചെറിയ ബേഡ് ഇരിപ്പുണ്ട്. അതിൻ്റെ പേര് എനിക്കിപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതെന്തായാലും ഞാൻ വീഡിയോയിൽ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ ഇപ്പോൾ ലൈൻ കമ്പിക്കകത്ത് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. അവർ
താഴെ വരുന്നുണ്ട്. നല്ല ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ക്യാമറയും കാര്യങ്ങളൊക്കെ ബാഗിൻ്റെ അകത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ഇവിടെ പാടത്തെല്ലാം എന്താ പറയുക കതിരിട്ടിട്ടുണ്ട്. പക്ഷെ കതിരിട്ടത് തന്നെ കഴിക്കാൻ വേണ്ടി മറ്റവന്മാരെല്ലാവരും കൂടെ താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു ഫോട്ടോ എടുത്ത് നോക്കാം. ഇവിടെ കൃഷി കുറച്ച് ഏരിയയിൽ അവർ എനിക്ക് തോന്നുന്നു വിത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ഇവിടെ കുറച്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട ചെറിയ കുഞ്ഞു ബേഡ്സ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ ഫോട്ടോയോ വിഷ്വലോ ഒന്നും കിട്ടിയിട്ടില്ല. കാര്യം പെട്ടെന്ന് പറന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. അങ്ങനെ നമ്മൾ എടുത്തോണ്ടിരുന്ന ആ ബേഡ് പറന്നുപോയി. പക്ഷേ ഫോട്ടോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ബേഡാണ്, അതുകൊണ്ട് തന്നെ ലോങ് റേഞ്ചിലായിരിക്കുന്നത്. പെട്ടെന്ന് സെറ്റിങ്സ് ഒക്കെ മാറ്റി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഇതിന് മുന്നേ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ഈ വിഷ്വലൊക്കെ ഇടുമോന്നൊന്നും അറിയില്ല. കാര്യം വീട്ടിൽ ചെന്ന് ക്വാളിറ്റി നോക്കിയതിന് ശേഷം മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന വഴി വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടുണ്ട്. എൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഒരു ബീറ്ററിനെ മഡ് ബാത്ത് ചെയ്ത ഒരു സ്ഥലം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതായത് ഒരു റോഡിൽ കുറേ ബീറ്റർ എന്ന് വെച്ച് ഡസ്റ്റ് ബാത്ത് ചെയ്യുന്നത്, അവർ വെള്ളത്തിലൊക്കെ മുങ്ങിയിട്ട് വന്ന് പൊടി, ആ സാധനം ഞാൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. ഇവിടെ ഇപ്പോൾ റോഡ് ടാറൊക്കെ ചെയ്ത് നല്ല രീതിയിലാക്കി. എന്തായാലും ആൾക്കാർക്ക് നല്ല രീതിയിൽ പോകാനുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും സന്തോഷം. പക്ഷേ ഇനി നമുക്ക് ആ ഒരു കാഴ്ച ഇവിടുന്ന് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കാണ് എൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതായത് ബീറ്റർ നമ്മുടെ വെയിലത്തത്ത വെള്ളത്തിൽ പോയി കുളിച്ച് കഴിഞ്ഞിട്ട് വന്ന് പൊടിയിൽ നിന്ന് അവരുടെ ശരീരം ഉണക്കുന്ന, അതായത് അത് ഉപയോഗിച്ചിട്ട് ആ പൊടി ഉപയോഗിച്ച് ഉണക്കുന്ന വീഡിയോ ആണത്. മഡ് ബാത്തായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്കാണ് എൻ്റെ ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ ബാക്കി നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് നേരെ പോകാം. അങ്ങനെ നമ്മുടെ അടുത്ത സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥിര സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അകത്തേക്ക് പോവുകയാണ്. സിയാദിക്ക് ഓൾറെഡി അകത്തോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നടന്നു പോയി നോക്കാം എന്താണ് നമ്മൾ ആ ഒരു മാസത്തോളം ഗ്യാപ്പുണ്ട്. ആ ഒരു മാസത്തിന് ശേഷം എന്താണ് ഇവിടെ കാത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയി നോക്കാം. പിന്നെ ഇപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടല്ലേ, ഇവിടെ വെച്ചിട്ട് മുമ്പൊരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ ഫ്രണ്ട്സുമായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് എനിക്കിവിടെ കിടന്നൊരു കുഞ്ഞു ബേഡിനെ കണ്ടു. കുഞ്ഞു ബേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഞ്ചിൻ്റെ ഒരു കാറ്റഗറിയിലുള്ള ഒരു ബേഡാണ്. അത് വീടുകളിൽ വളർത്തുന്നതാണ്. പക്ഷേ അത് ഇവിടെ വെച്ച് യാദർശികമായിട്ട് കണ്ടു ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് ഞാനത് എൻ്റെ ഫേസ്ബുക്കിലും കണ്ടിട്ട് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ ജസ്റ്റ് തമാശയ്ക്ക് ചോദിച്ചാണല്ലേ ഈ കൂട്ടിൻ്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കാറുണ്ടോന്ന്. ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല. ഞാൻ ഇതേപോലെ പോയപ്പോഴത്തേക്ക് കണ്ടു, എടുത്തു, എനിക്ക് ഇഷ്ടപ്പെടും, ഞാൻ ഇട്ടു, അതാണ് സംഭവം. അപ്പോൾ പുള്ളി എന്നോട് അങ്ങനെ തമാശയ്ക്ക് ചോദിച്ചു. ഞാനത് തമാശയായിട്ട് തന്നെയാണ് എടുത്തത്. കാര്യം നമ്മൾ കള്ളത്തരം കാണിക്കുന്നില്ല. കാര്യം എനിക്ക് വീട്ടിലിരിക്കുന്ന കൂട്ടിക്കിടക്കുന്ന കിളിയുടെ ഫോട്ടോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഫോട്ടോ ഇപ്പം ഞാനിതുവഴി വന്നപ്പോൾ ഓർത്തു. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോട്ടോ ഒന്ന് കാണണ്ടേ? അപ്പോൾ നിങ്ങൾ നേരെ ആ ഫോട്ടോ ഒന്ന് കണ്ടിട്ടുണ്ടേ. കണ്ടില്ലേ, ഇതായിരുന്നു ആ ഫോട്ടോ. അപ്പോൾ നമുക്ക് നേരെ സിയാദിക്ക് ഓൾറെഡി എന്തോ സ്പോട്ട് ചെയ്തു എന്ന ഡൗട്ടുണ്ട്. അവിടെ ഇതന്നെ നോക്കുന്നുണ്ട്. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. കൃഷിക്ക് റെഡിയായിക്കൊണ്ട് നമ്മുടെ പാടങ്ങളെല്ലാം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ ഉണ്ട് ഒരു സൈഡിൽ കൂടെ, പക്ഷേ അവരതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. ട്രാക്ടർ വന്നിട്ട് എല്ലാം ഉഴുതു മറിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, ഇവിടെ ട്രാക്ടർ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടല്ല, ഇന്ന് ചില സ്ഥലത്ത് വർക്ക് നടക്കുന്നുണ്ട്, ഇവിടെ വർക്ക് നടക്കുന്നില്ല. പക്ഷേ ഇവിടെ ട്രാക്ടർ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ട് ഉള്ളത് കൊണ്ട് സാധാരണ ഇവിടെ കാണുന്ന ബേഡ്സിനൊന്നും ഇപ്പോൾ കാണുന്നില്ല. പിന്നെ എന്നാലും ഞങ്ങളൊന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇഗ്രറ്റൊക്കെ ഒരുപാട് ഇപ്പോൾ പാടത്തുണ്ട്, നല്ല പച്ചപ്പിലിരിക്കുന്നുണ്ട്. അപ്പം നല്ല ഫോട്ടോസൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. കണ്ടില്ലേ, മുകളിൽ കൂടെ ഒരു 3 പെയിൻറ്റർ സ്റ്റോർക്ക് പറന്നു പോകുന്നുണ്ട്. ഒരുപാട് ബേഡ്സ് ഇപ്പോഴും ഉണ്ട്. ഇവിടെ പാടത്തെല്ലാം ഇഗ്രറ്റ് ഉണ്ട്. ഇത് അവിടെ എന്താ പറയുക, കുറച്ചുകൂടെ അപ്പുറേ പോയി കാണിച്ചു തരാം. അവിടെ കണ്ടില്ലേ ട്രാക്ടർമാർ, 2 ഘടാഘടിയന്മാരായ ട്രാക്ടർമാർ ഇത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ കാണുന്ന ഈ ഒരു ചെറിയ തോട് പോലെ പോയേക്കുന്നതിൻ്റെ അകത്ത് വെള്ളം കുറവായിരുന്നു. എന്നുവെച്ചാൽ നമുക്കിതിൽ നടന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ പറ്റത്തില്ല, ഇപ്പോൾ വെള്ളം കൂടി. ഇപ്പോൾ ഇറങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കൃഷിക്ക് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി ഉഴുതിട്ട് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല നല്ല ബേഡ്സ് വരും. എനിക്ക് ഇതേപോലെ കഴിഞ്ഞ സീസണിലാണ് ഇവിടുന്ന് ഒരു പെയിൻറ്റർ സ്റ്റോർക്ക് മീനെ തിന്നുന്നൊരു ഫോട്ടോ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കണ്ടേ. കണ്ടില്ലേ, ഇതായിരുന്നു എനിക്കിന്ന് ഇവിടുന്ന് കിട്ടിയ ഫോട്ടോ. അപ്പോൾ ഓരോ സീസണിലും ബേഡ്സിൻ്റെ പല പല ആക്ടിവിറ്റി നമുക്ക് കിട്ടും. ചിലപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ബേഡ് തന്നെ ആയിരിക്കും, പക്ഷേ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോ കിട്ടും. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും അന്വേഷണം ആരംഭിക്കാം. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇപ്പോൾ ഈ നടന്ന് പോകാൻ പാടുപെടുന്ന ഈ സ്ഥലം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് കാട് പിടിച്ചിപ്പോൾ ഈ ഒരു പരുവായത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സൂക്ഷ്യം കണ്ടൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇക്കടയിൽ കുടയുള്ളതുകൊണ്ട് കുട വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയൊക്കെ പോകുന്നുണ്ട്. കണ്ടില്ലേ, മൊത്തം കാട് പിടിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ 1 മാസത്തിന് മുമ്പ് വന്നതാണ് ഇവിടെ. അപ്പോൾ അതിന് ശേഷമുള്ള മാറ്റങ്ങളാണ് ഈ കാണുന്നത്. അതെ, നമ്മൾ പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതൊരു തോടാണ്. ഇത് ക്രോസ് ചെയ്ത് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ വെള്ളം കുറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു. ഇവിടെ ഒരു വഴിയുണ്ട്, അത് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇതുവഴി ഒന്ന് പോയി നോക്കുകയാണ്. ഇതുവരെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം, അതായത് ഇവിടെ വരാൻ തുടങ്ങിയതിന് ശേഷം ഇതുവരെ ഇതിൽ നമുക്കൊന്ന് ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിലൊന്ന് ക്രോസ് ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ ചേട്ടൻ ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുവഴി ഒന്ന് പോയി നോക്കാം, വല്ലതും കിട്ടുമായിരിക്കും. എന്ത് രസമാണെന്ന് നോക്കിയേ. നിങ്ങൾ ഈ കാണുന്ന മരം ഉണ്ടല്ലോ, ഈ കാണുന്ന മരത്തിൽ നിന്ന് എനിക്കും ചേച്ചിക്കൊക്കെ ഒരുപാട് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പബ്ലിഷ് ചെയ്ത കുറേ ഫോട്ടോസ് ഉണ്ട്. അതിലിപ്പോൾ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കണ്ടിട്ടോ. കണ്ടില്ലേ, ഈ ഫോട്ടോ ഇതേപോലെ കുറേ ഫോട്ടോസ് ഈ ഒരു മരത്തിൽ, ഈ ഇലയില്ലാതെ നിൽക്കുന്ന ഈ ഒരു മരത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നതാണ്. എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. ഇതിൻ്റെ അകത്ത് കുറേ ബേഡ്സ് ഇരിപ്പുണ്ടെന്ന് നമ്മുടെ ചൂണ്ടയിടാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. ഇനി സൗണ്ട് എന്തായാലും ഉണ്ടാക്കുന്നില്ല, ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പേടിച്ച് പറന്നു പോകും. അപ്പോൾ സൗണ്ട് ഇല്ലാതെ നമുക്ക് പോയി നോക്കാം. സത്യത്തിൽ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കയറാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ വന്ന സമയം ശരിയല്ല, ലൈറ്റ് പക്കായിട്ട് ഡൗൺ ആയിട്ടിരിക്കുകയാണ്. മഴയും ഞാൻ നേരത്തെ പറഞ്ഞില്ല, മഴയും കൂടെ ഉള്ളതുകൊണ്ട് ലൈറ്റില്ല. ഇപ്പോൾ ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ അടുത്തായിരിക്കുന്നു. എന്തായാലും നമുക്കിനി ഒരു ദിവസം നേരത്തെ വന്നിട്ട് ഇവിടെ നിന്ന് കയറേണ്ട കാര്യമുണ്ട്. കയറി നമുക്ക് നോക്കാൻ തരും. ഇക്കതിന് മുമ്പ് കയറിയിട്ടില്ലല്ലോ ഇവിടെ, ഫസ്റ്റ് അല്ലേ? ഇക്ക കയറാൻ ചാൻസ് ഇല്ല, കാര്യം വെച്ചാൽ ഞാനും ഇക്കയും കൂടെ മിക്കപ്പോഴും വരാറുള്ളത് ഇവിടെ. പക്ഷേ നല്ല രസമുണ്ടല്ലേ.
2 വിസിലിൻ്റെ ഒക്കെ പറന്നു പോകുന്നു മുകളിൽ കൂടെ. നിങ്ങൾ സ്ഥലമൊക്കെ കണ്ടോ? ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് കയറുന്നത്. കാര്യം പലപ്പോഴും നമ്മൾ റോഡിൽ നിന്ന് ഈ സ്ഥലമൊക്കെ കാണുന്നതല്ലാതെ ഇതുവരെ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഇന്ന് പ്രത്യേകിച്ച് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്രയായി 4 വർഷത്തിന് മുകളിലായി. പക്ഷേ ഈ ഒരു സ്ഥലത്ത് എപ്പോഴും വരുമെങ്കിലും ഇതുവരെ കയറാൻ പറ്റില്ല. അതെ, ഒരുപാട് ബേഡ്സ് അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഈ വഴിയൊക്കെ ആദ്യമായിട്ടാണ്. എന്തായാലും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ്. ഇങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ കിട്ടിയിരുന്നെങ്കിൽ മുമ്പ് ഒരുപാട് കൊക്കൊക്കെ വന്നത് ഇവിടെ ഇരുന്നിട്ട് മീൻ എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ സൈഡിൽ വന്നിരുന്നിട്ട് മീൻ കൊത്തി തിന്നുന്നതൊക്കെ. പക്ഷേ നമുക്ക് അന്ന് ഇതേപോലെ ഒന്ന് ഇവിടെ വരാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് നല്ല ഫോട്ടോ ഒക്കെ കണ്ടില്ല. അതെ, ഇവിടെ നിന്ന് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അന്ന് അത് സാധിച്ചില്ല. ഇന്ന് സാധിച്ചപ്പോൾ ലൈറ്റും ഇല്ല, ബേഡ്സും ഇല്ല. അപ്പോൾ അതാണ് സംഭവിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും പിന്നെ മുന്നോട്ട് പോകാം. ബേഡ്സ് എല്ലാം ചേക്കേറാൻ പോവുകയാണെന്ന് തോന്നുന്നു. ഇക്ക കുടയും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ കത്തിക്കുന്നില്ലാന്ന് തോന്നുന്നു. ഈ കാണുന്ന തെങ്ങിൻ ഈ ഒരു വാഴത്തോപ്പിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. നമ്മൾ എപ്പോഴും സാധാരണ വരുന്ന സ്ഥലത്തേക്കാടി അതിൻ്റെ ഇപ്പുറത്തെ സ്ഥലമാണിത്, ഇപ്പുറത്തെ സൈഡാണിത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നല്ല നല്ല ഫോട്ടോസ് എനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ബേഡ്സ്, ആ താഴെ ഒരുപാട് ബേഡ്സ് ഇരിപ്പുണ്ട്. അത് ഞങ്ങളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു പറന്നു പോകുന്നു. കാണാൻ പറ്റുന്നില്ല, അവിടെ താഴെ വെള്ളമുള്ളതുകൊണ്ടേ. നമുക്കൊന്ന് മിണ്ടാതെ പോയി നോക്കാം. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഫോട്ടോഗ്രാഫിയൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് 6 മണിയൊക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ ശരിക്കും പോയി. കാര്യം നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു മഴ ഉള്ളതുകൊണ്ട് തന്നെ ലൈറ്റ് വലുതായിട്ടില്ല. പക്ഷേ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റി, കുറേ പുതിയ പുതിയ അനുഭവങ്ങളുണ്ടായി. കാര്യം ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ സ്ഥലമൊക്കെ നോക്കി. നമ്മുടെ വീഡിയോയിൽ തന്നെ ആണെങ്കിലും പല സമയത്ത് ഈ സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും നമുക്ക് നടക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് അതും നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എടുത്ത ഫോട്ടോസും അല്ലെങ്കിൽ ഇന്നെടുത്ത ആ വിഷ്വലൊക്കെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പോൾ നിങ്ങൾ നേരെ അതിലൊന്ന് കണ്ടിട്ടോ.
നിങ്ങളിപ്പോൾ കണ്ട ആ ഒരു വിഷ്വൽസൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഏകദേശം ഒരു 1 മണിക്കൂർ എടുത്ത് അതിന് ഫോളോ ചെയ്തിട്ട് കിട്ടിയതാണ് ആ അത്രയും സെക്കൻഡ്സ് ഉള്ള വിഷ്വൽസ്. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരും വൈൽഡ് ലൈഫ് ഫിലിം മേക്കേഴ്സൊക്കെ ഓരോരോ വിഷ്വൽസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതുമല്ല ഞാനിന്ന് അങ്ങനെ കൂടുതലും ഫോട്ടോസൊന്നും എടുത്തില്ല, മാക്സിമം വീഡിയോ തന്നെ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇന്നത്തെ ലൈറ്റൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇക്ക പോകാൻ വേണ്ടി എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആകെയുള്ളൊരു വിഷമം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മൂങ്ങയെ കാണാൻ പറ്റില്ല. മൂങ്ങയുടെ ആ ഒരു ഇരുന്ന സ്ഥലത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 1 മാസത്തിന് ശേഷമാണ് ഞാൻ ചെന്ന് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് എന്തായാലും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ജംഗിൾ ക്യാപ്ചർ ഓൺ ഇൻസ്റ്റാഗ്രാം, ഞാൻ എടുക്കുന്ന ഈ ഫോട്ടോസൊക്കെ ഞാൻ അതിൽ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം കയറുക, നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയ വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് ഞാൻ സിയാദിക്ക. അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദിസ് ഈസ് സഫീർ അബീസ് സൈനിങ് ഓഫ് ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചർ. നമ്മൾ ആക്ച്വലി സൈനോട്ടൊക്കെ പറഞ്ഞിട്ട് ക്യാമറയൊക്കെ എടുത്ത് എൻ്റെ അടുത്തുള്ള ക്യാമറ എടുത്ത് ബാഗ് വെക്ക് നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. പക്ഷേ ക്യാമറ എടുത്ത് ബാഗ് വെച്ചില്ല. ഞാൻ പറഞ്ഞു പോകുന്ന വഴിക്ക് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു വണ്ടി എടുത്ത് നിങ്ങൾ നോക്കിയാൽ റോഡിൻ്റെ സൈഡിൽ വെച്ചേക്കുക. വണ്ടി എടുത്ത് വളയ്ക്കാൻ നേരത്തെ നമ്മൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഹെഡഡ് ഹൈബിസിലെല്ലാം കൂടെ വന്നിട്ട് അവിടെ മരത്തിൽ ചേക്കേറുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടിട്ടോ. അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നേരെ അതിലൊന്നും കണ്ടിട്ടോ.